ചില കാര്യങ്ങളിൽ സിപിഐഎം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് വളരെ സ്പെഷ്യൽ ആണ്. നമ്മൾ പറയാം ചെറിയ സ്പെഷ്യൽ അല്ല, സംതിങ് വെരി സ്പെഷ്യൽ ആണ്. ആ ഒരു പുതിയ വാർത്തയാണ് ഇപ്പോൾ നമ്മൾ പങ്കുവെക്കുന്നത്. കാരണം ഇതൊരു വിവാഹ കാര്യമാണ്. സ്വന്തമായിട്ട് കോടതിയുണ്ട്, പോലീസ് സ്റ്റേഷൻ ഉണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉന്നയിക്കപ്പെടുന്ന ഒരു ചോദ്യമാണ് സിപിഐഎമ്മിന് സ്വന്തമായി മാരേജ് ബ്യൂറോ ഉണ്ടോ എന്ന്. വിവാഹ ദല്ലാളന്മാരുടെ എന്തെങ്കിലും സംഘടനാ സംവിധാനം കൂടി സിപിഎമ്മിൽ ഉണ്ടോ എന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ ഒരു കല്യാണ കാര്യവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. നമ്മൾ പരിഹസിക്കുകയല്ല, പക്ഷേ ഒരു വസ്തുത ഒന്ന് അന്വേഷിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ മകൾ വീണ, മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഈയിടെയെല്ലാം ഈ കോവിഡ് കാലത്തൊക്കെ വളരെയേറെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു താരമാണ്. കാരണം ഈ സ്പ്രിംഗ്ലർ കോവിഡ് ഡാറ്റ ശേഖരണവുമായി ബന്ധപ്പെട്ട സ്പ്രിംഗ്ലർ വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് ചെറുതല്ലാത്ത രീതിയിൽ പങ്കുണ്ട് എന്ന കാര്യങ്ങളൊക്കെ തന്നെ പ്രതിപക്ഷവും ഒപ്പം തന്നെ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ഒക്കെ ഉൾപ്പെടെ ചർച്ച ചെയ്തതാണ്, കേരളീയ സമൂഹം ചർച്ച ചെയ്തതാണ്. അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യത്തെപ്പറ്റിയുമല്ല നമ്മൾ ചോദിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിവാഹിതയാകാൻ പോകുന്നു. ഓൾറെഡി ആ വിവാഹത്തിൻ്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞുവെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ തിരുവനന്തപുരത്ത് വെച്ച് ഏറ്റവും അടുത്ത ചില കുടുംബ സുഹൃത്തുക്കളും പാർട്ടി പ്രവർത്തകരും ഒക്കെ ചേർന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണയെ കല്യാണം കഴിപ്പിക്കുന്നു. വരനാരാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് മുഹമ്മദ് റിയാസാണ്. നമുക്കറിയാം കൃത്യമായ രീതിയിൽ മുഹമ്മദ് റിയാസും വീണയും തമ്മിൽ അവർ തമ്മിൽ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും പ്രണയമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർ നേരത്തെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതൊക്കെ അവരുടെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ പറഞ്ഞു വെക്കുന്നത് മുഹമ്മദ് റിയാസിനെ പറ്റിയിട്ട് ഒരു 5 വർഷം പിന്നിലേക്ക് പോകുക. കൃത്യം പറഞ്ഞാൽ 2015 സെപ്റ്റംബർ മാസത്തിൽ ഒരു വലിയ വിവാദം മുഹമ്മദ് റിയാസിനെ ചുറ്റിപ്പറ്റി ഉയർന്നു വന്നിരുന്നു. ആ വിവാദത്തിൻ്റെ കാരണം ഒരു പക്ഷേ അതിൻ്റെ റിസൾട്ടാണോ ഈ വരുന്ന 15-ാം തീയതി നടക്കാൻ പോകുന്ന വിവാഹം എന്നാണ് നമ്മൾക്ക് മനസ്സിലാകാത്തത്. കാരണം മുഹമ്മദ് റിയാസിൻ്റെ ഭാര്യ അന്ന് കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിലും ഒപ്പം തന്നെ കോടതിയിലുമൊക്കെ ഒരു വലിയ പരാതി ഉന്നയിച്ചിരുന്നു. മുഹമ്മദ് റിയാസ് വളരെ സൗമ്യനായ ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ മുഹമ്മദ് റിയാസ് DYFIയുടെ ജനകീയ മുഖമാണ്, അല്ലെങ്കിൽ CPMൻ്റെ വളർന്നു വരുന്ന ഒരു ഉന്നത നേതാവാകാൻ പോകുന്ന ആളാണ്. മുഹമ്മദ് റിയാസിന് കൃത്യമായ വലിയ രീതിയിലുള്ള പാരമ്പര്യമുണ്ട്. പക്ഷേ അതൊന്നുമല്ല നമ്മൾ പറയുന്നത്. കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് 2015 സെപ്റ്റംബർ മാസത്തിൽ ഒരു മുഹമ്മദ് റിയാസിനെ പറ്റിയിട്ട് അയാളുടെ ഭാര്യയായിട്ടുള്ള ആൾ കോടതിയിൽ പറഞ്ഞ ആരോപണങ്ങളായിരുന്നു. അതായത് ഇടയ്ക്കിടെ ചുമരിൽ ചാരി നിർത്തി മർദ്ദിക്കും, അതേപോലെ തന്നെ MBBS ബിരുദധാരി ആയിട്ടും തന്നെ പ്രാക്ടീസ് ചെയ്യാൻ അനുവദിക്കുന്നില്ല, എല്ലാവർക്കും തുല്യനീതി വേണം, എല്ലാവർക്കും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള അവകാശമുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു സംഘടനയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിനെ പറ്റിയിട്ടുള്ള, അദ്ദേഹത്തെ പറ്റി നമ്മളാരുമല്ല പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ആ സമയത്ത് പറഞ്ഞ ഒരു ആരോപണം. അതും വെറുതെ പറഞ്ഞതല്ല, കോഴിക്കോട് കോടതിയിൽ പറഞ്ഞതാണ്. TV കാണാനോ സുഹൃത്തുക്കളെ കാണാനോ സംസാരിക്കാനോ പോലും അനുവദിക്കാത്ത രീതിയിൽ ഒരു വലിയ ഒരു എന്താണ് പറയേണ്ടത്, ഒരു കൃത്യമായ രീതിയിൽ ഒരു ക്രൂരതയുടെ മുഖഭാവമാണ് മുഹമ്മദ് റിയാസിന് എന്നാണ് ഭാര്യ അന്ന് പറഞ്ഞിരുന്നത്. ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമായി അവരുടെ അയാളുടെ ഭാര്യ ഡോക്ടർ സമീഹ സെയ്ദലവിയാണ് കോഴിക്കോട് കോടതിയിൽ പരാതിയുമായി എത്തിയത്. കോഴിക്കോട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി 4 നൽകിയ പരാതി അന്ന് കോടതി ജഡ്ജിയായിട്ടുള്ള MN സാബു ഫയലിൽ സ്വീകരിച്ചു. റിയാസിന് നോട്ടീസ് അയക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. സ്വാഭാവികമായും അത്തരത്തിലൊക്കെയുള്ള ഒരു വലിയ പീഡനത്തിന് വിധേയയായി സ്വന്തം ഭാര്യയെ അത്തരത്തിൽ വലിയ തോതിൽ മാനസികമായി ടോർച്ചർ ചെയ്ത ഈ ഒരു വ്യക്തിയുടെ ചെയ്ത വികാരം മുഖ്യമന്ത്രിയുടെ മകളുമായിട്ടുള്ള കല്യാണമായിരുന്നോ എന്ന തരത്തിലേക്കുള്ള സംശയമാണ് ഇപ്പോൾ ബലപ്പെട്ടു വന്നിരിക്കുന്നത്. ഭർത്താവിൽ നിന്നും ഗാർഹിക പീഡനമുള്ളതായും മക്കളുടെ ചെലവിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് റിയാസിൻ്റെ ഭാര്യയുടെ പരാതി അന്ന് കോടതിയിലെത്തിയത്. ഏറെ നാളായി സമീഹയ്ക്ക് പരാതി ഉണ്ടായിരുന്നുവെങ്കിലും ഈ 2015 സെപ്റ്റംബർ മാസത്തോടു കൂടിയാണ് അവർ ഈ സഹിക്കുന്നതിൻ്റെ ഏറ്റവും മാക്സിമം കഴിഞ്ഞ് ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടതിന് ശേഷമാണ് അവർ മുഹമ്മദ് റിയാസ് എന്ന മാന്യനായ ഒരു പൊളിറ്റീഷ്യനെതിരെ കൃത്യമായ രീതിയിൽ കോടതിയെ സമീപിച്ചത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് യുവതിക്ക് ആ സമയം ആവശ്യമായ സംരക്ഷണം നൽകുവാനും ആവശ്യമുള്ളപ്പോൾ പോലീസ് പ്രൊട്ടക്ഷൻ നൽകാനുമായിരുന്നു അന്ന് കോടതി ഉത്തരവിട്ടത്. കോഴിക്കോട് 4-ാം കോടതിയിൽ നിന്നുള്ള ഉത്തരവ് നടപ്പാക്കുന്നതിനായി അന്ന് നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക്
ഉത്തരവ് കൈമാറിയിട്ടുണ്ടെന്നും ആ സമയത്ത് നടക്കാവശ്യയായിരുന്ന ഗോപകുമാർ എന്ന ഉദ്യോഗസ്ഥൻ ഈ കോടതി ഉത്തരവ് പ്രകാരം ഈ സമീഹ സൈദലവിക്ക് ഡോക്ടർ സമീഹ സൈദലവിക്ക് ഇത്തരത്തിൽ ഒരു പോലീസ് പ്രൊട്ടക്ഷൻ നൽകാൻ തങ്ങൾ ബാധ്യസ്ഥരാണെന്നും അത്തരത്തിൽ ആ സമയത്ത് പറഞ്ഞിരുന്നു ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം അതിന്റെ കേസിന്റെ നാൾവഴികൾ അല്ലെങ്കിൽ മുഹമ്മദ് റിയാസ് വിവാഹമോചിതനായി അല്ലെങ്കിൽ അവർക്ക് വിവാഹമോചനം കോടതി അനുവദിച്ചു ഇതൊക്കെ രണ്ടാമത്തെ കാര്യം ഇരിക്കട്ടെ പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതലായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ ലോക്ക്ഡൌൺ കാലത്ത് ഏറ്റവും വലിയ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയായിരുന്നു ശ്രീമതി വീണ ഈ വീണ എന്ന വ്യക്തി മുഖ്യമന്ത്രിയുടെ മകൾ എന്നതിൽ ഉപരിയായിട്ട് വിവാദ ഇടപാട് സ്പ്രിംഗ്ലർ ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ അവർ തലപ്പത്തിരിക്കുന്ന ഐ ടി സ്ഥാപനത്തിനും പങ്കുണ്ട് എന്ന തരത്തിലേക്ക് കെ പി സി സി പ്രസിഡന്റ് ഒപ്പം പ്രതിപക്ഷ നേതാവ് എല്ലാവരും ആരോപണം ഉന്നയിച്ചിരുന്നു ഭരണകക്ഷിയിൽ മുന്നണിയിൽപ്പെട്ട സി പി ഐക്ക് തന്നെ ഈ ഒരു വിഷയത്തിൽ കൃത്യമായ എതിർപ്പുണ്ടായിരുന്നു ഇതെല്ലാം നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണം അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വിവാഹത്തിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അബ്നോർമാലിറ്റി ഉണ്ടോ എന്ന ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഒന്ന് കണ്ണോടിച്ചു പോകേണ്ടതാണ് സമീഹ സൈദലവി അതായത് മുഹമ്മദ് റിയാസിൻ്റെ ആദ്യ ഭാര്യ ഈ മുഹമ്മദ് റിയാസിനെതിരെ നൽകിയ പരാതി ഇതുകൂടി ചേർത്ത് വായിക്കണം അപ്പോൾ എന്ത് ഒരു ഛേദോവികാരം കൊണ്ടായിരുന്നു മുഹമ്മദ് റിയാസ് ഇത്ര മാന്യനായി എല്ലാവർക്കും തുല്യനീതി എല്ലാവർക്കും ജോലി ചെയ്യാനുള്ള അവകാശത്തിനൊക്കെ വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന അല്ലെങ്കിൽ അശ്രാന്തം പരിശ്രമിക്കുന്ന ഒരു യുവ രാഷ്ട്രീയ നേതാവ് എന്നൊരു ലേബലൊക്കെ സ്വന്തമായി എടുത്തണിഞ്ഞിട്ടുള്ള പി എം മുഹമ്മദ് റിയാസ് DYFA എന്ന യുവജന സംഘടനയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിട്ടുള്ള ഈ വ്യക്തി എന്തുകൊണ്ടാണ് ആ ഒരു അത്തരത്തിലൊരു പ്രവൃത്തി സ്വന്തം ഭാര്യയോട് ചെയ്തത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കണം അതിന് പിന്നിൽ വ്യക്തമായിട്ടൊരു അജണ്ടയുണ്ടായിരുന്നു ആ അജണ്ടയുടെ പരിണത ഫലമാണോ മുഖ്യമന്ത്രിയുടെ മകൾ വീണയുമായിട്ടുള്ള കല്യാണം അവിവാഹം എന്ന ഒരു കാര്യം തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് മുഹമ്മദ് റിയാസിനെ പറ്റിയിട്ട് നമ്മൾ തിരികെ പുറമോട്ട് പോകേണ്ടത് ഒരു 4-5 വർഷം മുമ്പേക്കാണ് 2015 സെപ്റ്റംബർ മാസത്തിൽ തന്നെ ചുമരിൽ ചാരി നിർത്തി മർദ്ദിക്കും ക്രൂരമായി മർദ്ദിക്കും MBBS ഡിഗ്രി ഉണ്ടായിട്ടും തന്നെ പ്രാക്ടീസ് ചെയ്യാൻ അനുവദിക്കുന്നില്ല തനിക്ക് TV കാണാനോ സുഹൃത്തുക്കളുമായി സംസാരിക്കാനോ പോലും മുഹമ്മദ് റിയാസ് അനുവദിക്കുന്നില്ല അല്ലെങ്കിൽ അനുവാദം തരുന്നില്ല എന്ന ഗുരുതരമായ ഗാർഹിക പീഡനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഭാര്യയായിട്ടുള്ള ഡോക്ടർ സമീഹ സൈദലവി അത്തരത്തിൽ കോഴിക്കോട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി 4 പരാതി നൽകിയത് ഈ പരാതി ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ പിന്നിലെ ചേതോവികാരം അതിൻ്റെ പിന്നിലെ ജെന്യൂനിറ്റി ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നു കാരണം അതിൽ കൃത്യമായിട്ടൊരു തെളിവായി തന്നെ പുറത്തു വന്നിരുന്നു നമ്മൾ പറയാറുണ്ടല്ലോ എത്ര കണ്ട് സത്യം മൂടി വെച്ചാലും ഒരു നാൾ അത് വെളിവാകപ്പെടും അത് ഉറപ്പാണ് അതിൻ്റെ പ്രതിഫലനം തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ നേർസാക്ഷ്യമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണയും DYFA ദേശീയ അധ്യക്ഷൻ മുഹമ്മദ് റിയാസും തമ്മിലുള്ള വിവാഹം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല